Optical phenomenon in fringe pattern of CD is due to option A, diffraction, option B, interference, option C, polarization, option D, reflection. This is the answer. Option A, diffraction. Fringe pattern. That rainbow is the phenomenon of diffraction. CD. Okay. The weakest force among the following. First one, nuclear force. B, gravitational force. Electromagnetic force. Option D, magnetic force. Atom weakest force, gravitational force. Atom strongest force, nuclear force. Here our answer is option B, gravitational force. Exchange particle in quark-quark interaction. One state of matter is quark gluon. Quark gluon interaction. Answer option A, phonon, option B, photon, option C, gluon, option D, exciton. In the answer, gluon, option C, gluon, quark quark interaction. Option C, gluon. Special theory of relativity was proposed in ഏത് വർഷമാണ് ഐൻസ്റ്റീൻ special theory of relativity proposed ചെയ്തത് എന്നാണ് ചോദ്യം 1905 ലാണ് ഐൻസ്റ്റീൻ equal to mc squared എന്നുള്ള theory of relativity proposed ചെയ്യുന്നത് ഇറിഡിയം ഇതൊരു ഓർമ്മ question ആണ് എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇറിഡിയം is ac cancel ചെയ്ത question ആണ് ഓക്കേ ഇത് ചോദിച്ചത് 2013 ൽ ldc ചോദിച്ച ഒരു question ആണ് Four liquids, both coefficient of viscosity and surface tension. Naal option thannu thundu. Ithil ethu statement aanu correct ennaanu chodyam. Four liquid, both coefficient of viscosity and surface tension. Option A, increases with the increase in temperature. Option B, decreases with the increase in temperature. Option C, remains constant. Option D, none of these. Ithinte answer ennu paranjale, decreases with the increase in temperature. Temperature koodunnathinanusarichu coefficient of viscosity, surface tension, viscosity, korayum, temperature koodunnathu anusarichu. Fraction of volume of ice seen outside when immersed in water. Oru ice vellathil mukkittu kayumbothekku endu maatram bhagam vellathinu mugalil kaanum ennaanu chodyam. Vellathinu mugalil ethra maatram portion kaanum allekil ethra shamanam portion kaanum ennullathaanu chodyam. This answer is 10.5%. This is 10.5%. This is 9%. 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 This is minus 40 degree Celsius lana, same temperature kaani gina. Occurs when the source of light approaches an observer. Or source of light, Doppler effect, light in the case ilum applicable lana. Abam, either option lana, correct lana chodhim. Or source of light, or observer ne approach chayimbo. Ithil ayad effect lana ondava. First one, Brewster effect, Hendrix effect, red shift, option D, blue shift. This is the answer, blue shift. One source of light, one observer approach the light, that is marked here. Red light is marked here. Source of light, observer approach the light, that is the blue shift. Suppose, source of light, observer red shift. Which color indicate highest temperature? If you lay the option, this color is the temperature. Option A, dull red, B, cherry red, C, orange red, D, white. In the answer, orange red is the temperature. Which hormone increases the rate of almost all chemical reaction in all cells of the body? ശരീരത്തിലെ എല്ലാവിധ കെമിക്കൽ റിയാക്ഷനും ഏകദേശം എല്ലാവിധ കെമിക്കൽ റിയാക്ഷനും ഇൻക്രീസ് ചെയ്യുന്ന ഹോർമോൺ ഇൻക്രീസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഹോർമോൺ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം എ കോർട്ടിസോൾ ബി തൈറോക്സിൻ സി ഓക്സിറ്റോസിൻ ഓപ്ഷൻ ഡി അഡ്രിനാലിൻ
Option D, adrenaline ആണ് ഇതിന്റെ ആൻസർ. Which among the following is a reason for astigmatism? അസ്റ്റിഗ്മാറ്റിസത്തിനുള്ള റീസൺ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. കണ്ണിനെ അഫക്ട് ചെയ്യുന്ന ഒരു രോഗമാണ് അസ്റ്റിഗ്മാറ്റിസം. ഓപ്ഷൻ എ, ഇൻഫ്ലമേഷൻ ഓഫ് കൺജങ്ക്റ്റൈവ, ഹൈ ബി പി വിത്തിൻ ദ ഐ, ഡിഫക്ട് ഇൻ ദ കർവേച്ചർ ഓഫ് കോണിയ ഓർ ലെൻസ്, ലോസ് ഓഫ് ട്രാൻസ്പെറൻസി ഓഫ് ദ ലെൻസ്. ഓപ്ഷൻ സി, ഡിഫക്ട് ഇൻ ദ കർവേച്ചർ ഓഫ് ദ കോണിയ ഓർ ലെൻസ്. കണ്ണിന്റെ ലെൻസിന്റെ ഷേപ്പ് ഇറഗുലർ ആയി കഴിഞ്ഞാലാണ് അസ്റ്റിഗ്മാറ്റിസം എന്നുള്ള അസുഖം ഉണ്ടാവുക. ഡിഓക്സിജനേഷൻ ഓഫ് ഹീമോഗ്ലോബിൻ ടേക്സ് പ്ലേസ് ഇൻ, ഫസ്റ്റ് വൺ ടിഷ്യൂസ്, ബി ആർ ബി സി, സി ആൽവിയോളൈ, ഡി പ്ലാസ്മ. ഓപ്ഷൻ സി, ഓപ്ഷൻ സി അല്ല, ഓപ്ഷൻ എ, ടിഷ്യൂസിലായിരിക്കും ഡിഓക്സിനേഷൻ. ഓക്സിനേഷൻ അല്ല ചോദ്യം, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ നമ്മൾ തെറ്റിച്ചത്, ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയാ, ഓവർ കോൺഫിഡന്റ് ആയിട്ട് നമ്മൾ തെറ്റിക്കരുത്. ഈ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണെന്നായിരിക്കും, പക്ഷെ ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്നതാണ് അല്ലെ, ഒരുപാട് പേർക്ക് അബദ്ധം പറ്റും. ഡി ക്വസ്റ്റ്യൻസ് നമ്മൾ വൃത്തിയായിട്ട് ശ്രദ്ധിക്കണം. ഡിഓക്സിനേഷൻ ആണ് ചോദ്യം. ഏതാണ് ഡിഓക്സിനേഷൻ നടക്കുന്നത്? ടിഷ്യൂസിലാണ്. ഓക്സിനേഷൻ നടക്കുന്നതാണ് ആൽവിയോളയിൽ. ഓപ്ഷൻ എ, ടിഷ്യൂസ് ആണ് ഇതിന്റെ ആൻസർ. പെപ്സിനോജൻ ഈസ് കൺവേർട്ടഡ് ടു പെപ്സിൻ ബൈ ദ ആക്ഷൻ ഓഫ്, ഓപ്ഷൻ എ ലിപേസ്, ബി സലൈവറി അമലേസ്, ഓപ്ഷൻ സി എച്ച് സി എൽ ഓഫ് എച്ച് സി എൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഓഫ് സ്റ്റൊമക്, ഓപ്ഷൻ ഡി പെപ്റ്റിഡേക്സ്. പെപ്സിനോജൻ പെപ്സിനായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഓപ്ഷൻ സി ഹൈഡ്രോക്ലോറിക് ആസിഡ്. അത് അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് ജ്യൂസിന്റെ ഹെൽപ്പോട്, ഗ്യാസ്ട്രിക് ജ്യൂസ് അപ്പൊ എന്താണ് ഗ്യാസ്ട്രിക് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് തന്നെയാണ്. ഗ്യാസ്ട്രിക് ജ്യൂസിന്റെ ഹെൽപ്പോട് കൂടിയാണ് പെപ്സിനോജിൻ. പെപ്സിനോജിൻ എന്ന് പറയുന്ന നമ്മുടെ ആമാശയം പുറപ്പെടുവിക്കുന്ന ഒരു പ്രോട്ടീൻ ആണ് അതിനെ പെപ്സിൻ എന്നുള്ള എൻസൈം അല്ലെങ്കിൽ എൻസൈം ആക്കി മാറ്റുന്നത്. എന്തിന്റെ ഹെൽപ്പോട് കൂടിയാണ്? എച്ച് സി എല്ലിന്റെ ഹെൽപ്പോട് കൂടിയാണ്. പറഞ്ഞിരിക്കുന്നത് എ സബ്സ്റ്റൻസ് വിച്ച് ഈസ് സെക്രേറ്റഡ് ബൈ ദ സ്റ്റൊമക് വോൾ ആൻഡ് കൺവേർട്ടഡ് ഇൻ ടു ദ എൻസൈം പെപ്സിൻ ബൈ ഗ്യാസ്ട്രിക് ആസിഡ്. ഗ്യാസ്ട്രിക് ആസിഡ് അഥവാ എച്ച് സി എല്ലിന്റെ ഹെൽപ്പോട് കൂടി അത് പെപ്സിനാക്കി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് പെപ്സിനോജിൻ. Withdrawal of protoplasm from the cell wall due to exosmosis is said to be exosmosis moolam protoplasm cell wall il ninnu withdraw cheyina process nu parana peru. Option B plasmolysis aanu idinte answer. Option A endarnu cyclosis, option B plasmolysis, D C diffusion, B pinocytosis. Option B plasmolysis aanu idinte answer. When a body having a mass m placed at the center of earth, its weight will be option A m, b 0, c 2m, d m by 2. This is the answer. Body in the center la oru m mass ulla oru body vechu kaniyal m mass ulla oru body place cheythu kaniyal adinte weight nu paranjal 0 varikum. Option B 0 aanu idinte answer. The velocity of sound is maximum at ഓപ്ഷൻ എ സോളിഡ്, ബി ലിക്വിഡ്, ഓപ്ഷൻ സി ഗ്യാസ്, ഓപ്ഷൻ ഡി വാക്വം. ഏറ്റവും കൂടുതൽ വെലോസിറ്റി ഉള്ളത് സോളിഡിലാണ്. ഓക്കെ, ഇനിയിപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കില്ല, ക്വസ്റ്റ്യൻ പലപ്പോഴും അല്ല ചോദിച്ചിട്ടുണ്ട്. അതായത് ചിലപ്പോൾ നാല് സോളിഡ് വന്നിട്ട് ഡയമണ്ട്, സ്റ്റീൽ, വുഡ് അതുപോലെ തന്നെ ഗ്ലാസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഏതിലായിരിക്കും കൂടുതൽ വെലോസിറ്റി ഉള്ളത്? ഏറ്റവും ഹാർഡായിട്ടുള്ള സോളിഡ് അതായത് ഡയമണ്ടിൻ്റെ അകത്തായിരിക്കും ഏറ്റവും കൂടുതൽ വെലോസിറ്റി ഉണ്ടാവുക. കാരണം തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ ഓപ്ഷൻ ഏതൊക്കെയായിരുന്നു? ഡയമണ്ട് ഉണ്ടായിരുന്നു, സ്റ്റീൽ ഉണ്ടായിരുന്നു, വുഡ് ഉണ്ടായിരുന്നു, ഗ്ലാസ് ഉണ്ടായിരുന്നു അല്ലേ. അപ്പം ഏറ്റവും ഹാർഡായിട്ടുള്ള പാർട്ടിക്കിളിൻ്റെ അകത്ത് ഏതാണ്? ഡയമണ്ട് ആണ് അല്ലേ. ചില ബുക്കിൻ്റെ അകത്തൊക്കെ കൊടുത്തിട്ടുണ്ട് സ്റ്റീലിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ വെലോസിറ്റി ഉള്ളതെന്നുള്ളത്, പക്ഷേ അത് തെറ്റാണ്. ഏത് പാർട്ടിക്കിൾ അല്ലെങ്കിൽ ഏത് സബ്സ്റ്റൻസിനാണോ തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഹാർഡ്നെസ് ഉണ്ടാവുക ആ ഓപ്ഷൻ ആയിരിക്കും കറക്റ്റ്. ഇനിയിപ്പം ഡയമണ്ട് ആണ് തരുന്നതെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത് ഡയമണ്ട് ആയിരിക്കണം മാർക്ക് ചെയ്യുന്നത്. ദ ഇൻസ്ട്രുമെന്റ് യൂസ് ടു മെഷർ ദ ഇന്റൻസിറ്റി ഓഫ് ഇലക്ട്രിക് കറണ്ട് ഈസ് ഇലക്ട്രിക് കറണ്ട് ഇന്റൻസിറ്റി അളക്കുവാൻ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സോണോമീറ്റർ, ബി വോൾട്ട്മീറ്റർ, സി ഗാൽവനോമീറ്റർ, ഓപ്ഷൻ ഡി അമ്മീറ്റർ. ഓപ്ഷൻ ഡി അമ്മീറ്റർ ആണ് ഇതിന്റെ ആൻസർ. ദ യൂണിറ്റ് ഓഫ് ഇലക്ട്രിക് ചാർജ്, ഓപ്ഷൻ എ ആംപർ, ബി ജൂൾ, സി കൂളംബ്, ഓപ്ഷൻ ഡി ടെസ്ല. ഇലക്ട്രിക് ചാർജിന്റെ യൂണിറ്റ് എന്താണ്? ഓപ്ഷൻ സി കൂളംബ് ആണ് ഇലക്ട്രിക് ചാർജിന്റെ യൂണിറ്റ്.
Which metal is used to make electromagnet? Electromagnet manufacture cheyan vendi use cheyina metal edanu ennaanu chodyam. Option A soft iron, B stainless steel, C cobalt, option D copper. Option A soft iron aanu idinte answer. സോഫ്റ്റ് ഐൺ ഉണ്ട്, അതുപോലെ ഹാർഡ് ഐൺ ഉണ്ട്. ഇത് തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ഐൺ പെട്ടെന്ന് മാഗ്നറ്റൈസ് ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡീമാഗ്നറ്റൈസ് ചെയ്യും. കറണ്ട് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഡീമാഗ്നറ്റൈസ് ആകും പെട്ടെന്ന് തന്നെ. പക്ഷെ ഹാർഡ് ഐണിനെ സംബന്ധിച്ചോളം ഒരിക്കൽ മാഗ്നറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് മാഗ്നറ്റൈസേഷൻ പ്രോപ്പർട്ടി റീറ്റെയിൻ ചെയ്യും, പെട്ടെന്ന് ഡീമാഗ്നറ്റൈസ് ആവില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇലക്ട്രോ മാഗ്നറ്റ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് സോഫ്റ്റ് ഐൺ ആയിരിക്കും യൂസ് ചെയ്യാം. പോമോളജി ഇസ് എ സ്റ്റഡി ഓഫ് ഓപ്ഷൻ എ ഫ്രൂട്ട്സ്, ബി ആനിമൽസ്, സി വെയിൽസ്, ഓപ്ഷൻ ഡി ബേർഡ്സ്. ആൻസർ ഏതാണ്? പോമോളജി ഇസ് എ സ്റ്റഡി ഓഫ് ഫ്രൂട്ട്സ്. ഡെൻഡ്രോളജി ഈസ് അസോസിയേറ്റഡ് വിത്ത്, ഡെൻഡ്രോളജി ഇസ് എ സ്റ്റഡി ഓഫ് ഏതാണ്? ഓപ്ഷൻ എ ആനിമൽസ്, ബി ട്രീസ്, സി മാൻ, ഡി ഫിഷ്. ഓപ്ഷൻ ബി ട്രീസ് ആണ് ഇതിന്റെ ആൻസർ. എൻഡമോളജി ഡീൽസ് വിത്ത് എ ആനിമൽസ്, ബി ഹ്യൂമൻ ബീങ്സ്, സി ഇൻസെക്ട്സ്, ഡി ബേർഡ്സ്. ഓപ്ഷൻ സി ഇൻസെക്ട്സ് ആണ് ഇതിന്റെ ആൻസർ. സ്റ്റഡീസിനെ പറ്റി തന്നെ അടുപ്പിച്ച് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു 2015 മുനിസിപ്പൽ സെക്രട്ടറി ഗ്രേഡ് 3. എൻറ്റമോളജി ഡീൽസ് വിത്ത് ദ സ്റ്റഡി ഓഫ് ഓപ്ഷൻ സി ഇൻസെക്ട്സ് ആണ് ഇതിന്റെ ആൻസർ. എ ലിക്വിഡ് ഹാവിംഗ് പി എച്ച് വാല്യൂ മോർ ദാൻ 7 ഈസ്, നമുക്കറിയാം പി എച്ച് വാല്യൂ 7 കുറവാണ് എന്നുണ്ടെങ്കിൽ ആ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ആ ലിക്വിഡ് എന്തായിരിക്കും? അസിഡിക് ഇൻ നേച്ചർ ആയിരിക്കും. പി എച്ച് വാല്യൂ സെവനേക്കാളും കുറവാണെന്നുണ്ടെങ്കിൽ അസിഡിക്കും, പി എച്ച് വാല്യൂ 7 കൂടുതലാണ് എന്നുണ്ടെങ്കിൽ അത് ബേസിക് അല്ലെങ്കിൽ ആൽക്കലൈൻ ഇൻ നേച്ചർ ആയിരിക്കും. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്, എ ലിക്വിഡ് ഹാവിംഗ് പി എച്ച് വാല്യൂ മോർ ദാൻ 7 ഈസ്, ഓപ്ഷൻ എ സിട്രിക് ആസിഡ് ആണോ, ബി ലൈം വാട്ടർ, ഓപ്ഷൻ സി സോഡ വാട്ടർ, ഓപ്ഷൻ ഡി വിനാഗിരി. ഇതിന്റെ അകത്ത് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓപ്ഷൻ ബി ലൈം വാട്ടർ ആണ്. ലൈം വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ കുമ്മായം അതിനാണ് നമ്മൾ ലൈം വാട്ടർ എന്ന് പറയാം, അത് ബേസിക് ഇൻ നേച്ചർ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലൈം വാട്ടർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റിന് ആളുകളെല്ലാം തെറ്റിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈം വാട്ടർ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് നാരങ്ങാവെള്ളം എന്നേ പോകുള്ളൂ. നാരങ്ങാവെള്ളം നമ്മൾ ആലോചിക്കും, ഓ നാരങ്ങാവെള്ളം, നാരങ്ങാവെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് സിട്രിക് ആസിഡ് ഉണ്ട്, അതപ്പം അസിഡിക് ആയി. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ആൻസർ ലൈം വാട്ടർ എന്ന ഓപ്ഷനെ എടുത്ത് കളയും. പിന്നീട് ഈ നാളത്തിൽ ഏതെങ്കിലും ആണ് കുത്തും, ഒന്നെങ്കിൽ സോഡ വാട്ടർ ആയിരിക്കും എല്ലാവരും കുത്തുന്നത്. കറക്റ്റ് തിരിച്ച് ഒരുപാട് ആലോചിച്ച് സോഡ വാട്ടർ കുത്തും. ഇത് പി എസ് സി വളരെ മനഃപൂർവ്വം ബുദ്ധിപൂർവ്വം കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ലൈം വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ഇൻ നേച്ചർ ആണ്. ഓക്കെ, കുമ്മായമാണ്, ബി ഓപ്ഷൻ ബി ലൈം വാട്ടർ ആയിരിക്കും ഇതിന്റെ ആൻസർ. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ഇനി വീണ്ടും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും തെറ്റിക്കരുത്. ലൈം വാട്ടർ എന്ന് കണ്ടു കഴിഞ്ഞാൽ നാരങ്ങാവെള്ളമല്ല, ലൈം വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബേസിക് ഇൻ നേച്ചർ ആണ്. അതിന്റെ പി എച്ച് എന്ന് പറഞ്ഞാൽ 12.4 ആണ്. വിച്ച് അമംഗ് ദ ഫോളോയിങ് ഈസ് നോട്ട് കറക്റ്റ്ലി പെയ്ഡ്, തന്നിരിക്കുന്ന 4 ഓപ്ഷൻ്റെ അകത്ത് ഏതാണ് മാച്ചാവാത്തത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഡൈനാമോ ആൽഫ്രഡ് നോവൽ, ഓപ്ഷൻ ബി ടെലിവിഷൻ ജയൽ ബേർഡ്, ഓപ്ഷൻ സി കമ്പ്യൂട്ടർ ചാൾസ് ബാബേജ്, ഡി ഡി ടി പോൾ മുള്ളർ. ഇതിന്റെ അകത്ത് മാച്ചാവാത്തത് ഓപ്ഷൻ എ ഡൈനാമോ. ഡൈനാമോ കണ്ടുപിടിച്ച ആരാണ്? മൈക്കിൾ ഫാരഡേ ആണ് അല്ലെ. ഡൈനാമൈറ്റ് അതായത് എക്സ്പ്ലോസീവ്, ഡൈനാമൈറ്റ് എന്നുള്ള എക്സ്പ്ലോസീവ് ആണ് ആൽഫ്രഡ് നോവൽ കണ്ടുപിടിച്ചത്. അതുകൊണ്ട് ഇതിന്റെ ആൻസർ മാച്ച് ആവാത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ഡൈനാമോ ആൽഫ്രഡ് നോവൽ. ദ ഇൻസ്ട്രുമെന്റ് യൂസ് ടു മെഷർ ദ ഗ്രോത്ത് ഓഫ് പ്ലാന്റ് ഈസ്, ഓപ്ഷൻ എ ഡ്യൂറോമീറ്റർ, ഓപ്ഷൻ ബി ആക്സിനോമീറ്റർ, ഓപ്ഷൻ സി പോട്ടോമീറ്റർ, ഓപ്ഷൻ ഡി ക്രയോമീറ്റർ. ഓപ്ഷൻ ബി ഓക്സിനോമീറ്റർ ആണ് ഇതിന്റെ ആൻസർ. Which one among the following is a molecular scissor? 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ആൻസർ. ഓപ്ഷൻ എ ലിഗേസ്, ഓപ്ഷൻ ബി റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ്, ഓപ്ഷൻ സി സൂപ്പർ ബഡ്സ്, ഓപ്ഷൻ ഡി എൻഡോഫിൽ. ഞാൻ അതേ പറഞ്ഞു, ഓപ്ഷൻ ബി റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് ആണ് ഇതിന്റെ ആൻസർ. അതെന്ന് പറഞ്ഞാൽ ഒരു എൻസൈമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കെമിക്കലാണ്. ഞാൻ പറഞ്ഞു നമുക്കറിയാം അഡിനിനുണ്ട്, ഗുവാനിന്, സൈറ്റോസിന്, തയമിന്, യുറാസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നാല് നൈട്രജൻ കോമ്പൗണ്ട്സ് അല്ലെങ്കിൽ നൈട്രജൻ ബേസസ് ഉണ്ട് അല്ലെ. ഇതിനെ സെലക്റ്റീവ് ആയിട്ട് നമുക്ക് ഇപ്പം ഗുവാനിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡബിൾ ഹെലിക് സ്ട്രക്ചർ, ഡി എൻ എയുടെ ഡബിൾ ഹെലിക് സ്ട്രക്ചറിൽ നിന്ന്
ഈ പറയുന്ന എൻസൈം, അതായത് റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഈ എൻസൈം വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു കോമ്പൗണ്ട്, ഇപ്പൊ ഏതെങ്കിലും ഒരു സൈറ്റോസിൻ, ഏതെങ്കിലും ഒരു സ്ട്രാൻഡിൽ നിന്ന് ഒരു സൈറ്റോസിൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗുവാനി നമുക്ക് അടർത്തി എടുക്കാൻ വേണ്ടി സാധിക്കും ഈ ഒരു എൻസൈം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതായത് ഓപ്ഷൻ ബി, റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് എന്നുള്ള എൻസൈം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഇതിനെ എന്തെന്ന് പറയാം, മോളിക്കുലർ സിസർ എന്ന് പറയാം. അപ്പൊ മറന്നു പോകരുത്, ഓപ്ഷൻ ബി എൻഡോ, അതായത് ഓപ്ഷൻ ബി റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയസ് ആയിരിക്കും മോളിക്കുലർ സിസർ എന്നറിയപ്പെടുന്നത്. ദ ഫസ്റ്റ് ന്യൂക്ലിയർ റിയാക്ടർ ഇൻ ഇന്ത്യ, ഓപ്ഷൻ എ സരസ്, ബി പരം 9000, സി അപ്സര, ഓപ്ഷൻ ഡി ദുർഗ. ഓപ്ഷൻ സി അപ്സരയാണ് ഇതിന്റെ ആൻസർ. വിച്ച് എലമെന്റ് ഈസ് ഇൻ ക്ലോറോഫിൽ, വീണ്ടും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാണ്, ക്ലോറോഫിലിൽ ഉള്ള എലമെന്റ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. സോഡിയം ആണോ, പൊട്ടാസ്യം ആണോ, മഗ്നീഷ്യം ആണോ, കാൽഷ്യം ആണോ? ഓപ്ഷൻ ബി മഗ്നീഷ്യമാണ് ഇതിന്റെ ആൻസർ. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ വൈറൽ ഡിസീസ്, വീണ്ടും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. ഓപ്ഷൻ എ ഏവിയൻ ഫ്ലൂ, പക്ഷിപ്പനി, ഓപ്ഷൻ ബി മലേറിയ, സാർസ് അല്ലെങ്കിൽ ഡെങ്കി ഫീവർ, ഡെങ്കു ഫീവർ. ഇതിനകത്ത് ഏതാണ് വൈറൽ ഡിസീസ് അല്ലാത്തത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി മലേറിയ. മലേറിയ എന്ന് പറഞ്ഞ ഒരു പാരസൈറ്റ് മൂലമുണ്ടാവുന്ന, മലേറിയ ഒരു പ്ലാസ്മോഡിയം എന്നുള്ള ഒരു പാരസൈറ്റ് മൂലമുണ്ടാവുന്ന ഡിസീസ് ആണ് മലേറിയ. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ആൻസർ. ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, പാരസൈറ്റ് മൂലം ഉണ്ടാവുന്ന ഡിസീസ് ഏതാണെന്നുള്ളതാണ് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആൻസർ മലേറിയ ആയിരുന്നു ആൻസർ. മലേറിയ ഈസ് കോസ്ഡ് ബൈ പ്രോട്ടോസോവ പാരസൈറ്റ്, അതായത് ഒരു പ്രോട്ടോസോവം പാരസൈറ്റ്, പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്രോട്ടോസോവം പാരസൈറ്റ് മൂലമായിരിക്കും മലേറിയ ഉണ്ടാവുന്നത്. റിച്ചാർഡ് സ്റ്റോൺമാൻ ഈസ് കണക്ടഡ് വിത്ത്, എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ എ ഇന്റർനെറ്റ്, ഓപ്ഷൻ ഡി ഓപ്പറേറ്റിംഗ് സിസ്റ്റം, കമ്പ്യൂട്ടർ വൈറസ്, ഓപ്ഷൻ സി ഓപ്ഷൻ ഡി സെർച്ച് എഞ്ചിൻ, ഓപ്ഷൻ ബി ഫ്രീ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. റിച്ചാർഡ് സ്റ്റോൾമാൻ ഈസ് ദ ഫാദർ ഓഫ് ഫ്രീ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഹു വൺ ദ ഫോളോയിങ് ഇൻ ഇന്ത്യ വാസ് ദ ഫസ്റ്റ് വിന്നർ ഓഫ് നോബൽ പ്രൈസ് ഇൻ ഫിസിക്സ്, ഓപ്ഷൻ എ സി എസ് ചന്ദ്രശേഖരൻ, ഓപ്ഷൻ ബി സി വി രാമൻ, ബി ഓപ്ഷൻ സി വി രാമകൃഷ്ണൻ, ഓപ്ഷൻ ഡി ഹർഗോവിന്ദ് ഖുറാനെ. ഓപ്ഷൻ ബി സി വി രാമനാണ് ഇതിന്റെ ആൻസർ. ഓവർ പ്രൊഡക്ഷൻ ഓഫ് വിച്ച് ഹോർമോൺ ലീഡ്സ് ടു എക്സോഫ്താൽമിക് ഗോൾട്ടർ, എക്സോഫ്താൽമിക് ഗോൾട്ടറിന് കാരണമാകുന്നത് എന്തിന്റെ ഓവർ പ്രൊഡക്ഷൻ ആണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ അയോഡിൻ, ഓപ്ഷൻ ബി ഇൻസുലിൻ, ഓപ്ഷൻ സി തൈറോക്സിൻ, ഓപ്ഷൻ ഡി ADH. ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്, തൈറോക്സിന്റെ ഓവർ പ്രൊഡക്ഷൻ മൂലമാണ് എക്സോഫ്താൽമിക് ഗോൾട്ടർ ഉണ്ടാവുന്നത്. ടോക്സിക് സബ്സ്റ്റൻസ് എൻറ്റേഴ്സ് ഇൻ ടു ദ ഫുഡ് ചെയിൻ ആൻഡ് അക്യുമുലേറ്റ് ഓൺ ഹയർ ട്രോപിക് ലെവൽസ്. ദ ഫിനോമിനൻ ഈസ് നോൺ ആസ് ഓപ്ഷൻ എ സിറോസിസ്, ഓപ്ഷൻ ബി ആൽഗൽ ബ്ലൂം, ഓപ്ഷൻ സി ബയോ മാഗ്നിഫിക്കേഷൻ, ഓപ്ഷൻ ഡി അസ്കൈറ്റ്സ്. ഓപ്ഷൻ സി ബയോ മാഗ്നിഫിക്കേഷൻ എന്നാണ് ഈ ഒരു പ്രോസസ് അറിയപ്പെടുന്നത്. അതായത് താഴത്തെ നമുക്കൊരു ഫുഡ് പിരമിഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചെറിയ ക്ലാസ്സിൽ നമ്മൾ ഫുഡ് പിരമിഡ് പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ലെവലിലുള്ള ടോക്സിൻസ് ഹയർ ലെവൽസിലേക്ക് കൂടിക്കൊണ്ടേയിരിക്കും, ഹയർ ലെവൽസിലേക്ക്, ആ പിരമിഡിന്റെ ഏറ്റവും ടോപ്പിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ലെവൽ കൂടുതലായിരിക്കും. അപ്പൊ ഈ ഒരു പ്രോസസ്സിന്, അതായത് ആദ്യത്തെ എന്താ പറയാ, ഇപ്പൊ നമ്മൾ ഏറ്റവും താഴെയുള്ളത് എന്താണ്, പിരമിഡിന്റെ ഏറ്റവും താഴെയുള്ളത് ഹെർബ്സ്, അതായത് പുല്ലുവർഗ്ഗങ്ങളൊക്കെയാണ് അല്ലെ. പിന്നീട് ഈ പുല്ലിനെ കൺസ്യൂം ചെയ്യുന്ന ഇൻസെക്ട്സ് ഉണ്ടാവും, പുൽച്ചാടികൾ ഉണ്ടാവും, തവള തിന്നുന്ന പാമ്പ് ഉണ്ടാവാം, ഈഗിൾ ഉണ്ടാവാം. അങ്ങനെ ആ പിരമിഡ് അങ്ങനെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കും. ഇപ്പം ആദ്യം എന്താണ്, നമ്മൾ ഈ പുല്ലിന് നമ്മൾ കെമിക്കൽ അടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പിന്നീട് പുൽച്ചാടിയിൽ ചെല്ലും, പുൽച്ചാടിയിൽ നിന്ന് തവള ചെല്ലും, അങ്ങനെ കൂടിക്കൂടി ചെല്ലും. അപ്പൊ ഈ ഒരു പ്രോസസ് ഏറ്റവും മുകളിലേക്ക് ചെല്ലുന്ന കഴിയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ടോക്സിൻസ് മുകളിലുണ്ടാവും. അതായത് ഏറ്റവും ആ ഹൈറാർക്കിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആൾക്ക് മാക്സിമം ടോക്സിൻ കിട്ടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ വിഷം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ബയോ മാഗ്നിഫിക്കേഷൻ. ഓപ്ഷൻ സി ബയോ മാഗ്നിഫിക്കേഷൻ ആണ് ഇതിന്റെ ആൻസർ. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എ മിക്സഡ് നെർവ്, ഓപ്ഷൻ എ ഒപ്റ്റിക് നെർവ്, ഓപ്ഷൻ ബി വേഗസ് നെർവ്, ഓപ്ഷൻ സി ഹൈപ്പോ ഗ്ലോസൽ നെർവ്, ഓപ്ഷൻ ഡി ട്രോക്ലിയ നെർവ്.
തന്നിരിക്കുന്ന നാല് ഓപ്ഷനകത്ത് ഏതാണ് മിക്സഡ് നെർവിന് എക്സാമ്പിൾ എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ഒപ്റ്റിക് നെർവ്. ഒപ്റ്റിക് നെർവ് ആണോ? ഓപ്ഷൻ വൈ ഒപ്റ്റിക് നെർവ് അല്ല. ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ വേഗസ് നെർവ്. ഓപ്ഷൻ ബി വേഗസ് നെർവ് ആണ് ഇതിന്റെ ആൻസർ. വേഗസ് നെർവ് എന്ന് പറഞ്ഞ ഒരു മിക്സഡ് നെർവ് ആണ്. മിക്സഡ് നെർവ് എന്ന് പറഞ്ഞാൽ അതിന്റെ അകത്ത് ടു ആൻഡ് ഫ്രം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഓർഗനിലേക്കും അതുപോലെ തന്നെ തിരിച്ച് ബ്രെയിനിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. അത്തരം നെർവ്സിനായിരിക്കും നമ്മൾ മിക്സഡ് നെർവ് എന്ന് പറയാം. ഒപ്റ്റിക് നെയറിന്റെ കേസിനകത്ത് എന്താണ്? ഒപ്റ്റിക് നെയറിന്റെ കേസിൽ കണ്ണിൽ നിന്നും ബ്രെയിനിലേക്ക് മാത്രമേ സിഗ്നൽസ് പാസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ ഓപ്ഷൻ സി ഹൈപ്പോഗ്ലോസൽ നെർവ്. ഹൈപ്പോഗ്ലോസൽ നെർവ് എന്ന് പറഞ്ഞാൽ നാക്കിന്റെ മസിൽസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു നെർവാണ് ഹൈപ്പോഗ്ലോസൽ നെർവ്. അത് ലൈ ചെയ്യുന്നത് നാക്കിന്റെ അടിഭാഗത്തായിരിക്കും അത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓപ്ഷൻ ഡി ട്രോക്ലിയ നെർവ്. ട്രോക്ലിയ നെർവ് എന്താണ്? അതായത് കണ്ണിന്റെ ബ്ലിങ്കിങ്, കണ്ണിന്റെ ഈ ബ്ലിങ്കിങ്ങിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന നെർവാണ് ട്രോക്ലിയ നെർവ്. അപ്പം ഓപ്ഷൻ എയും സിയും ഡിയും അല്ല ആൻസർ. ഓപ്ഷൻ ബി വേഗസ് നെർവാണ് മിക്സഡ് നെർവിന് എക്സാമ്പിൾ. അതായത് 12th ക്രേനിയൽ നെർവിന് എക്സാമ്പിൾ ആണ് ഈ പറയുന്ന വാഗസ് നെർവ്. അത് യൂഷ്വലി ലൈ ചെയ്യുന്നത് നമ്മുടെ ഈ അപ്പർ ചെസ്റ്റ്, അതായത് നമ്മുടെ ലങ്സിന് മേളേക്കുള്ള പോർഷൻ, അത് ഈ ചെസ്റ്റ് ഈ ഒരു ഭാഗത്തൊക്കെയാണ് അതിന്റെ കമ്മ്യൂണിക്കേഷൻ ഉള്ളത്. ഒപ്റ്റിക് നെർവിന്റെ കമ്മ്യൂണിക്കേഷൻ, ഒപ്റ്റിക് നെർവും പോട്ടെ വാഗസ് നെർവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ അപ്പർ അപ്ഡോമൻ, അതായത് ആ ഒരു പോർഷനിലായിരിക്കും അതിന് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. ഒരു മിക്സഡ് നെർവാണ്. ദ സ്മോളസ്റ്റ് ആൻഡ് ലൈറ്റസ്റ്റ് ബോൺ ഇൻ ഹ്യൂമൻ ബോഡി. ഓപ്ഷൻ എ നേസൽ ബോൺ, ഓപ്ഷൻ ബി ഇൻകസ്, ഇ മാൻഡിബിൾ, ഓപ്ഷൻ ഡി സ്റ്റേപ്പസ്. ഓപ്ഷൻ ഡി സ്റ്റേപ്പസ് ആണ് ഇതിന്റെ ആൻസർ. ഏറ്റവും വെയിറ്റ് കുറഞ്ഞതും അതുപോലെ തന്നെ ഏറ്റവും ചെറിയ ബോൺ ഏതാണ്? സ്റ്റേപ്പസ് ആണ്. അതുപോലെ ഏറ്റവും ചെറിയ മസിൽ ഏതാണ്? സ്റ്റെപ്പേഡിയസ് ആണ്. ദ വാക്സിൻ യൂസ്ഡ് ഇൻ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ക്യാമ്പയിൻ ഇൻ ഇന്ത്യ. ഓപ്ഷൻ എ സാൽക്ക് വാക്സിൻ, ഓപ്ഷൻ ബി ഡി പി ടി വാക്സിൻ, ഓപ്ഷൻ സി പെന്റാവാലന്റ് വാക്സിൻ, ഓപ്ഷൻ ഡി ടി വാക്സിൻ. ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പോളിയോ ഇമ്മ്യൂണൈസേഷന് ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന വാക്സിൻ ഏതാണ്? ഓപ്ഷൻ സി പെന്റാവാലന്റ് വാക്സിൻ ആണ്. പെന്റാവാലന്റ് വാക്സിൻ. ഇൻ എ മോണോ ഹൈബ്രിഡ് ക്രോസ് എ ഹെട്രോസൈഗസ് ടോൾ ടീ പ്ലാന്റ് ഈസ് ക്രോസ്ഡ് വിത്ത് എ ഡ്വാർഫ് പീ പ്ലാന്റ്. വിച്ച് ടൈപ്പ് ഓഫ് പ്രോജനസിസ് ഈസ് ഫോംഡ് ഇൻ F1 ജനറേഷൻ? ഒരു മോണോ ഹൈബ്രിഡ് ക്രോസിൽ ഹെട്രോസൈഗസ് ടീ പ്ലാന്റ്സ് ക്രോസ് ചെയ്യാണ് ഡ്വാർഫ് പീ പ്ലാന്റ്സുമായിട്ട്. ടീ എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ടീ അല്ല, പീ പ്ലാന്റ്സ്. പയറേഡ് പീ പ്ലാന്റ്സ് ടോൾ ആയിട്ടുള്ളതും ഹെട്രോസൈഗസ് ടോൾ ആയിട്ടുള്ള പീ പ്ലാന്റ്സും അതുപോലെ തന്നെ ഡ്വാർഫ് പീ പ്ലാന്റ്സും നമ്മൾ ക്രോസ് ചെയ്യാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ F1 ജനറേഷനിൽ ഏതൊക്കെ ടൈപ്പ് പീ പ്ലാന്റ്സ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ഓൾ ആർ ടോൾ, ഓപ്ഷൻ ബി ഓൾ ആർ ഡ്വാർഫ്, ബോത്ത് ടോൾ ആൻഡ് ഡ്വാർഫ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. ഓപ്ഷൻ ബി ടോളും ഉണ്ടാവാം ഡ്വാർഫും ഉണ്ടാവാം. ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ. ഓപ്ഷൻ സി ബോത്ത് ടോൾ ആൻഡ് ഡ്വാർഫ്. ദ എലമെന്റ് വിച്ച് ഷോസ് വേരിയബിൾ വാലൻസി. ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ? എന്തായിരുന്നു? ഡി ബ്ലോക്ക് എലമെന്റ്, അതായത് അയണ കോപ്പർ ടിന് കൂട്ടുള്ള ട്രാൻസിഷൻ എലമെന്റ്സ് അഥവാ ഡി ബ്ലോക്ക് എലമെന്റ്സ് ആയിരിക്കും. ചിലപ്പോൾ ഇനി ചോദിക്കുന്നത് ട്രാൻസിഷൻ എലമെന്റ് എന്നായിരിക്കും അന്നേരം ആൻസർ. ട്രാൻസിഷൻ എലമെന്റ്സ് അല്ല എന്താണ് വേരിയബിൾ വാലൻസി കാണിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് 3 മുതൽ 18 വരെയുള്ള എലമെന്റ്സ് വേരിയബിൾ വാലൻസി കാണിക്കും, അഥവാ ഡി ബ്ലോക്ക് എലമെന്റ്സ് വേരിയബിൾ വാലൻസി കാണിക്കും. അയൺ വേരിയബിൾ വാലൻസി കാണിക്കും. കോപ്പർ ടിന് തുടങ്ങിയ എലമെന്റ്സ് എല്ലാം വേരിയബിൾ വാലൻസീസ് കാണിക്കും. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം, തന്നിരിക്കുന്ന ആൻസർ ശ്രദ്ധിക്കുക. ദ എലമെന്റ് വിച്ച് ഷോസ് വേരിയബിൾ വാലൻസി. ഫസ്റ്റ് വൺ എ ഇനേർട്ട് ഗ്യാസ്, ഓപ്ഷൻ ബി നോൺ മെറ്റൽസ്, ഓപ്ഷൻ സി ഡി ബ്ലോക്ക് എലമെന്റ്സ്, ഓപ്ഷൻ ഡി എസ് ബ്ലോക്ക് എലമെന്റ്സ്. ഇവിടെ കണ്ടോ ആൻസർ ഡി ആണ്, ഡി ബ്ലോക്ക് എലമെന്റ്സ്. ഓപ്ഷൻ സി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഡി കയറി കറപ്പിക്കും. ഇതൊക്കെയാണ് പി എസ് സിയുടെ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയാണ് ഓരോരുത്തരുടെ ഓരോ മാർക്ക് പോകുന്നത്. ഇങ്ങനെ വളരെ ട്രിക്കി ആയിട്ടാണ് ഇവർ ഓപ്ഷൻസ് സെറ്റ് ചെയ്യുന്നത്. ഡി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ സി, സി എന്ന് പറഞ്ഞ ഓപ്ഷൻ സി എന്ന് പറഞ്ഞ നമ്മൾ മാർക്ക് ചെയ്യുന്നത് കാരണം എന്താണ്? നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് ഡി ബ്ലോക്ക് എലമെന്റ്സ്. ഇതിന്റെ ആൻസർ എന്താണ്? ഡി ബ്ലോക്ക് എലമെന്റ് ആണ് ഇതിന്റെ ആൻസർ. ഒരിക്കലും അങ്ങനെ മാറ്റി കറപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ഓപ്ഷൻ സി ഡി ബ്ലോക്ക് എലമെന്റ്സ് ആണ് വേരിയബിൾ വാലൻസീസ് കാണിക്കുക. വിച്ച് കോമ്പൗണ്ട് ഈസ് കോൾഡ്
കാർബോറാണ്ടം. കാർബോറാണ്ടം എന്ന് അറിയപ്പെടുന്നത് ഏത് കോമ്പൗണ്ട് ആണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ കാൽസ്യം കാർബൈഡ്, ഓപ്ഷൻ ബി അലുമിനിയം കാർബൈഡ്, ഓപ്ഷൻ സി ബോറോൺ കാർബൈഡ്, ഓപ്ഷൻ ഡി സിലിക്കൺ കാർബൈഡ്. ഓപ്ഷൻ ഡി സിലിക്കൺ കാർബൈഡ് ആണ് ഇതിന്റെ ആൻസർ. ഓപ്ഷൻ ഡി സിലിക്കൺ കാർബൈഡ്. The lens used to rectify the disease myopia. Myopia എന്നുള്ള ഡിസീസിനെ റെക്ടിഫൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കോൺവെക്സ് ലെൻസ്, ഓപ്ഷൻ ബി കോൺകേവ് ലെൻസ്, ഓപ്ഷൻ സി ബൈ കോൺകേവ് ലെൻസ്, ഓപ്ഷൻ ഡി ബൈ കോൺവെക്സ് ലെൻസ്. ഇതിനൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അതായത് മയോപ്പിയ എന്ന് പറഞ്ഞാൽ ഷോർട്ട് സൈറ്റ്. ഇതിന്റെ കറക്ഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് കോൺകേവ് ലെൻസ് ആയിരിക്കും. മയോപ്പിയ എന്ന് പറഞ്ഞാൽ എന്താണ്? മയോപ്പിയ എന്ന് പറഞ്ഞാൽ ഷോർട്ട് സൈറ്റ് ആണ്. ഇതിന്റെ കറക്ഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? കോൺകേവ് ലെൻസ് ആണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആൻസർ മനസ്സിലായി. ഓപ്ഷൻ ബി കോൺകേവ് ലെൻസ് ആണ്. ഇതിന് പഠിച്ചിരിക്കാൻ വേണ്ട ഒരു ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ കുരുട്ട് മായ കേവി ആണ് എന്ന് ഓർത്തിരിക്കുക. കുരുട്ടുമായ, കുരുട്ടെന്ന് പറഞ്ഞാൽ ഷോർട്ട്, നാടൻ ഭാഷയാണ് കുരുട്ട് എന്ന് പറഞ്ഞാൽ. ചെറുതിന് നമ്മൾ കുരുട്ടെന്ന് പറയാറുണ്ട്. കുരുട്ട്, കുരുട്ട് മായ. മായ എന്ന് പറഞ്ഞാൽ എന്താണ്? മയോപ്പിയ. മയോപ്പിയ എന്നുള്ളതിന്റെ കോഡാണ് മായ. കേവി ആണെന്ന് പറഞ്ഞാൽ കേമി ആണെന്നോ കേവി ആണെന്നോ ഒക്കെ ഓർത്തിരിക്കാം. കുരുട്ടുമായ കേമി ആണെന്ന് ഓർത്തിരിക്കും. കേമി എന്ന് പറഞ്ഞാൽ എന്താണ്? കേമി എന്ന് പറഞ്ഞാൽ കോൺ കേവ് അല്ലെങ്കിൽ കേവ്, കേവ് ആയിട്ടുള്ള ലെൻസ്. കോൺ കേവ് ലെൻസ് ആയിരിക്കും നമ്മൾ മയോപ്പിയ അഥവാ ഷോർട്ട് സൈറ്റ് ഉള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്ന ലെൻസ്. അതുകൊണ്ടാണ് ഇവിടെ കോഡ് ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്താണ് കോഡ്? കുരുട്ടുമായ കേവി ആണെന്നുള്ള കോഡ് ഓർത്തിരിക്കുക. ഒറ്റ കോഡ് പഠിച്ചാൽ മതി, ഷോർട്ട് സൈറ്റിനുള്ള കോഡ് മാത്രം പഠിച്ചാൽ മതി, ലോങ് സൈറ്റ് ഇതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമ്മൾ എന്താണ്, ദ ലെൻസ് യൂസ് ടു റെക്ടിഫൈ ദ ഡിസീസ് മയോപ്പിയ. ആൻസർ എന്താണ്? കോൺകേവ് ലെൻസ് ആണ് കേട്ടോ. ദ മോസ്റ്റ് അബണ്ടന്റ് എലമെന്റ് ഇൻ ദ എർത്ത് ക്രസ്റ്റ്. എർത്ത് ക്രസ്റ്റിൽ ഏറ്റവും കാണപ്പെടുന്ന, എർത്തിന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എലമെന്റ് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഓക്സിജൻ, ഓപ്ഷൻ ബി നൈട്രജൻ, ഓപ്ഷൻ സി ഹൈഡ്രജൻ, ഓപ്ഷൻ ഡി ഹൈഡ്രജൻ. ഓപ്ഷൻ എ ഓക്സിജൻ ആണ് ഇതിന്റെ ആൻസർ. ദ യൂണിറ്റ് ഓഫ് ആക്സിലറേഷൻ ഈസ്, എല്ലാവർക്കും അറിയാം എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഓപ്ഷൻ ബി ആക്സിലറേഷന്റെ യൂണിറ്റ് എന്താണ്? ഓപ്ഷൻ ബി മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇൻ ആൻ ഇലക്ട്രോ കെമിക്കൽ സെൽ ദർ ഇസ് എ കൺവേർഷൻ ഓഫ്. ഓപ്ഷൻ എ ഇലക്ട്രിക്കൽ എനർജി ഇൻ ടു കെമിക്കൽ എനർജി, ഓപ്ഷൻ ബി കെമിക്കൽ എനർജി ഇൻ ടു ഇലക്ട്രിക്കൽ എനർജി, ഓപ്ഷൻ സി കെമിക്കൽ എനർജി ഇൻ ടു ഹീറ്റ് എനർജി, ഓപ്ഷൻ ഡി മെക്കാനിക്കൽ എനർജി ഇൻ ടു ഹീറ്റ് എനർജി. ഇതിന്റെ ആൻസർ എന്തായിരിക്കും? ഇലക്ട്രോ കെമിക്കൽ സെല്ലിൽ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ അഥവാ രാസ പരിവർത്തനം എന്താണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി എന്താണ്? കെമിക്കൽ എനർജി ഈസ് കൺവേർട്ടഡ് ഇൻ ടു ഇലക്ട്രിക്കൽ എനർജി. ഓപ്ഷൻ ബി. വുഡ് ചാർക്കോൾ ഈസ് യൂസ്ഡ് ഇൻ ഗ്യാസ് മാസ്ക്. വുഡ് ചാർക്കോൾ ഗ്യാസ് മാസ്കിന്റെ അകത്ത് യൂസ് ചെയ്യുന്നത് വുഡ് ചാർക്കോൾ ആണ്. ഇനിയിപ്പം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്തായിരിക്കും? കുറച്ച് ഓപ്ഷൻ തന്നിട്ട് ഗ്യാസ് മാസ്കിന്റെ അകത്ത് ഉപയോഗിക്കുന്ന ഓപ്ഷൻ, ഗ്യാസ് മാസ്കിന്റെ അകത്ത് ഉപയോഗിക്കുന്ന സബ്സ്റ്റൻസ് എന്താണെന്നായിരിക്കും ചോദ്യം ചോദിക്കാൻ പോകുന്നത്. അപ്പം വുഡ് ചാർക്കോൾ ആദ്യം തന്നെ നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കളയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഓർക്കുക, ഗ്യാസ് മാസ്കിനകത്ത് നമ്മൾ വുഡ് ചാർക്കോൾ യൂസ് ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഇറ്റ് ഈസ് പോയിസണസ്, ഓപ്ഷൻ ബി ഇറ്റ് ലിക്വിഫൈസസ് ഗ്യാസ്, ഓപ്ഷൻ സി ഇറ്റ് ഈസ് പോറസ്, ഓപ്ഷൻ ഡി ഇറ്റ് അബ്സോർബ്സ് ഗ്യാസസ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പോയിസൺ ആയിട്ടുള്ള ഗ്യാസസിനെയൊക്കെ അബ്സോർബ് ചെയ്യും. അതുകൊണ്ടാണ് വുഡ് ചാർക്കോൾ ഗ്യാസ് മാസ്കിന്റെ അകത്തൊക്കെ യൂസ് ചെയ്യുന്നത്. ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ, ഇറ്റ് അബ്സോർബ്സ് ഗ്യാസസ്. ദ ഡിസീസ് കോസ്ഡ് ബൈ എ പ്രോട്ടോസോവ. കണ്ടോ, ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തതുണ്ടോ? വേറെ രീതിയിൽ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യണം. ഓപ്ഷൻ എ എയ്ഡ്സ്, ഓപ്ഷൻ ബി മലേറിയ, ഓപ്ഷൻ സി ചിക്കൻ ഗുനിയ, ഓപ്ഷൻ ഡി ടൈഫോയിഡ്. പ്രോട്ടോസോവൽ ഡിസീസ് എന്താണെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. എന്തായിരുന്നു? മലേറിയയാണ് ഒരു പ്രോട്ടോസോവൽ ഡിസീസ്. എ പ്രോട്ടീൻ സൊല്യൂഷൻ ഓൺ വാമിംഗ് വിത്ത് കോൺസെൻട്രേറ്റഡ് നൈട്രിക് ആസിഡ് മേ ടേൺ യെല്ലോ കോൾഡ്. ഇതിൽ ഏത് ടെസ്റ്റാണ് പ്രോട്ടീൻ സൊല്യൂഷൻ വാം നൈട്രിക് ആസിഡുമായിട്ട് ഹീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് യെല്ലോ ആവുന്നത് എന്നാണ് ചോദ്യം. ഇതിൽ ഏത് ടെസ്റ്റാണ്? ഓപ്ഷൻ എ സാന്തോഫോറിക് ടെസ്റ്റ്, ഓപ്ഷൻ ബി ബ്യൂറോ ടെസ്റ്റ്, ഓപ്ഷൻ സി മില്യൺ ടെസ്റ്റ്, ഓപ്ഷൻ ഡി ഹോപ്കിൻസ് കോൾ ടെസ്റ്റ്. ഓപ്ഷൻ എ സാന്തോഫോറിക് ടെസ്റ്റ് ആണ് ഇതിന്റെ ആൻസർ. ഓപ്ഷൻ എ സാന്തോഫോറിക് ടെസ്റ്റ്.
The same group elements are characterized by option A, ionization potential, option B, electron activity, option C, ionization energy, option D, number of electrons in the outermost shell. Option D, number of electrons in the outermost shell ആണ് ഇതിന്റെ ആൻസർ. Same group elements എല്ലാം അതിന്റെ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? അവരുടെ എല്ലാം എന്തായിരിക്കും? ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ വാലൻസ് ഇലക്ട്രോൺസിന്റെ എണ്ണം സെയിം ആയിരിക്കും. ഇത് എൽ ഡി സി കൂടെയുള്ള എക്സാമിന് ഒരുപാട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അസറ്റൈൽ സാലിസിലിക് ആസിഡ് ഈസ് നോൺ ആസ് ആസ്പിരിൻ. ആസ്പിരിന്റെ കെമിക്കൽ നെയിമാണ് അസറ്റൈൽ സാലിസിലിക് ആസിഡ്. തന്നിരുന്ന ഓപ്ഷൻ ഏതൊക്കെയായിരുന്നു? ഓയിൽ ഓഫ് വിന്റർഗ്രീൻ, സലോൾ, ആസ്പിരിൻ, പിക്രിക് ആസിഡ്. ഓപ്ഷൻ സി ആസ്പിരിൻ ആണ് ഇതിന്റെ ആൻസർ. ദ നമ്പർ ഓഫ് മില്ലിഗ്രാംസ് ഓഫ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് റിക്വയർഡ് ടു സാപ്പോണിഫൈ 1 gram ഓഫ് ഫാറ്റ് ഓർ ഓയിൽ എന്താണ് എന്നാണ് ചോദ്യം. 4 ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ എ എസ്റ്ററിഫിക്കേഷൻ, ഓപ്ഷൻ ബി സാപ്പോണിഫിക്കേഷൻ, ഓപ്ഷൻ സി ഹൈഡ്രോജനേഷൻ, ഓപ്ഷൻ ഡി ക്ലെൻസിംഗ് ആക്ഷൻ. ദ നമ്പർ ഓഫ് മില്ലിഗ്രാംസ് ഓഫ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് റിക്വയർഡ് ടു സാപ്പോണിഫൈ 1 gram ഓഫ് ഫാറ്റ് ഓർ ഓയിൽ. 1 gram ഫാറ്റ് ഓർ ഫാറ്റ് അല്ലെങ്കിൽ ഓയിൽ സാപ്പോണിഫൈ ചെയ്യാൻ വേണ്ടുന്ന മില്ലിഗ്രാംസ് ഓഫ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന പേരാണ് ഓപ്ഷൻ ബി സാപ്പോണിഫിക്കേഷൻ.